ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ചാനൽ ഭാഷ മലയാളം. റയൽ മാഡ്രിഡിന്റെ മധ്യനിരവാരാണ് സൂപ്പർ താരം എത്തുന്നു. മറ്റാരുമല്ല, കൊളംബിയൻ സൂപ്പർ സ്റ്റാർ ഹാമിസ് റോഡ്രിഗസ് ആണ്, അഥവാ ജെയിംസ് റോഡ്രിഗസ് ആണ് റയൽ മാഡ്രിഡിലേക്ക് എത്താൻ പോകുന്ന സൂപ്പർ താരം. അദ്ദേഹം എത്തിക്കഴിഞ്ഞു. റയൽ മാഡ്രിഡിൽ തന്നെ മുമ്പ് കളിച്ച താരമാണ് അദ്ദേഹം. അതിനുശേഷം റയൽ ലോണിന് വിടുകയായിരുന്നു അദ്ദേഹത്തെ. ബയൺ മ്യൂണിച്ചിലായിരുന്നു അദ്ദേഹം തന്നെ ലോൺ പീരീഡിൽ കളിച്ചത്. സിനദിൻ സിദാന്റെ വരവോടുകൂടി ആണ് അദ്ദേഹം ലോണിന് പോയത്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അടക്കമുള്ള സൂപ്പർ താരങ്ങൾ അദ്ദേഹത്തിന്റെ ലോൺ തടയാൻ പരമാവധി ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തെ റയൽ മാഡ്രിഡ് ലോണിന് വിടുകയായിരുന്നു. ഈ സീസണോട് കൂടിയാണ് അദ്ദേഹത്തിന്റെ ലോൺ അവസാനിച്ചത്. അതിനുശേഷമാണ് അദ്ദേഹം തിരിച്ച് റയൽ മാഡ്രിഡിലേക്ക് വരാൻ കളമൊരുങ്ങിയത്. കോപ്പ അമേരിക്കയിലെ ഇക്കഴിഞ്ഞ കോപ്പ അമേരിക്കയിലെ സ്കിഡിലൻ പെർഫോമൻസ് കൊണ്ടാവണം റയൽ മാഡ്രിഡിന്റെ കണ്ണിൽ വീണ്ടും ഹാമിസ് റോഡ്രിഗസ് ഉടക്കിയത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ടീമിൽ നിലനിർത്താനായി തീരുമാനം വന്നത്. ദെൻ ഇപ്പോൾ റയലിന്റെ മധ്യനിര നമുക്കറിയാം, മോഡ്രിച്ച്, ക്രൂസ്, ഇസ്കോ ഇവർ മൂന്നുപേരുമാണ് റയലിന്റെ മധ്യനിര താരങ്ങൾ. പക്ഷേ ഇതിൽ മോഡ്രിച്ചും ക്രൂസും 30 വയസ്സിന് മുകളിലുള്ളവരാണ്. മാത്രമല്ല, ഇസ്കോ തന്റെ ഫോം കണ്ടെത്താൻ പാടുപെടുന്ന ഒരു പ്ലെയറുമാണ്. ഈ സാഹചര്യത്തിലേക്കാണ് ഹാമിസ് റോഡ്രിഗസിന്റെ വരവ്. അതുമാത്രമല്ല, റയൽ മാഡ്രിഡ് കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ആ താരം പോൾ പോഗ്ബ എന്ന സൂപ്പർ മിഡ്ഫീൽഡർ ടീമിൽ എത്തിക്കാൻ റയൽ മാഡ്രിഡിന് ഇതുവരെ സാധിക്കാത്തതും അവരിൽ ടെൻഷൻ ഉണർത്തി. ഈ ഒരു സാഹചര്യത്തിലാണ് ഹാമിസ് റോഡ്രിഗസിനെ അവർ ടീമിൽ എത്തിച്ചത്. ലോൺ കഴിഞ്ഞ് ടീമിലെത്തിയ താരത്തോട് മറ്റൊരു ടീമിലേക്കും പോകേണ്ടതില്ല. റയൽ മാഡ്രിഡ് ടീമിനൊപ്പം തന്നെ പരിശീലനം തുടരാൻ ആവശ്യപ്പെടുകയായിരുന്നു റയൽ മാഡ്രിഡ് അധികൃതർ. ഇതോടുകൂടി റയൽ മാഡ്രിഡിൽ ഈ സീസണിൽ എത്തുന്ന ആറാമത്തെ പുതിയ താരമാണ് ഹാമിസ് റോഡ്രിഗസ്. എന്തു തന്നെയായാലും അടിമുടി മാറിയ ഒരു പുതിയ ടീമിനെ തന്നെയായിരിക്കും ഇത്തവണ ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലും റയൽ മാഡ്രിഡിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാനാവുക. ഫുട്ബോളിനെ കുറിച്ചുള്ള പുതിയ വാർത്തകൾക്ക് വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദാറ്റ്സ് ഓൾ ഗൈസ്, താങ്ക് യു.